Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Jai Jaya Prabhupada, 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 Jaya Jaya Prabhupada, Jai Jaya Gurudev, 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 Jaya Jaya Gurudev. Nitai Gaura Hari Bol, Hari Bol, Hari Bol, Nitai Gaura Hari Bol. അധ്യായം 2 ഗീതാഭിഷേക സംഗ്രഹം. മാതാജി സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി കാണാം. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ അനഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാംശ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വഞ്ചകൽപതരുപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. നിത്യാനന്ദം മഹന്നമി സർവാനന്ദകരം പരം ഹരിനാമ പദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരിശനം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. श्री प्रभुपाद की जय. गुरु महाराज की जय. ഗീതാ വിഷയ സംഗ്രഹം. ഇതില് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഭഗവത്ഗീത ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ 2ാമത്തെ അധ്യായത്തിൽ പറയുന്നു. പ്രത്യേകിച്ചും ആത്മാവിനെ കുറിച്ചാണ് കൂടുതലും വിവരിച്ചിട്ടുള്ളത്. ആ പരമസത്യത്തെ 3 തരത്തിലാണ് ആൾക്കാർ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒന്നാമതായിട്ട് ബ്രഹ്മൻ. അപ്പൊ ബ്രഹ്മൻ എന്ന് പറയുന്നത് ബ്രഹ്മജ്യോതി, അതിനെയാണ് ആരാധിക്കുന്നത്. അതിനെ ആരാധിക്കുന്ന ധാരാളം വിഭാഗങ്ങളുണ്ട്. അവര് ഈ പ്രകാശത്തെയാണ് ആരാധിക്കുന്നത്. അവര് അതാണ് ഫൈനൽ ആയിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ളതെന്ന് മനസ്സിലാക്കുന്നു. എന്നാൽ അതല്ല യഥാർത്ഥത്തിൽ. അത് ഏറ്റവും താഴ്ന്ന തലത്തിലുള്ള ആരാധനാ രീതിയാണ് ബ്രഹ്മൻ എന്ന് പറയുന്നത്. അത് ഭഗവാന്റെ തേജസ്സാണ്, ഭഗവാനിൽ നിന്ന് വരുന്നുള്ള ആ ജ്യോതിസാണ്, പ്രകാശമാണ്. അതിനെയാണ് ഒരു വിഭാഗം ആൾക്കാർ ആരാധിക്കുന്നത്. രണ്ടാമതായിട്ട് പരമാത്മാവിനെ ആരാധിക്കുന്നു. എന്താണ്? നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട് പരമാത്മാവായിട്ട്. 4 കൈകളുള്ള രൂപത്തിൽ ക്ഷീരോദകശായി വിഷ്ണുവാണ് പരമാത്മാവായിട്ട് എല്ലാവരുടെ ഹൃദയത്തിലും വസിക്കുന്നത്. അപ്പൊ പരമാത്മാവായിട്ട് പിന്നീട് ചിലർ അങ്ങനെ പരമാത്മ രൂപത്തിൽ ആരാധിക്കുന്നു. അപ്പൊ അത് 2ാമത്തെ തലത്തിലുള്ളത്. ഏറ്റവും ഉയർന്ന തലത്തിലുള്ളതാണ് ഭഗവാൻ എന്നുള്ളത്. 2 കൈകളോട് കൂടിയിട്ടുള്ള ആ ശ്യാമസുന്ദര രൂപം ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്നു. അതാണ് ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ആരാധനാ രീതി. അപ്പൊ ഇതിനെ ഭഗവത്ഗീതയിൽ ഉദാഹരണം നൽകിയിരിക്കുന്ന എന്താണ്? ആ സൂര്യപ്രകാശം, എന്താണ്? ആ സൂര്യോപരിതലം, പിന്നെ ആ സൂര്യദേവൻ,
അങ്ങനെ മൂന്ന് തരത്തില് അതിനെ ഉപമിച്ചിരിക്കുന്നു. ഭഗവാൻ എന്ന് പറയുന്നതിനെ കുറിച്ചിട്ട് പത്മപുരാണത്തില് എന്താണ് ഷഡൈശ്വര്യങ്ങളും പൂർണ്ണമായിട്ടും ഉള്ളത് ആളാണ് ഭഗവാൻ. അപ്പൊ അങ്ങനെ വേറെ ആരുമില്ല. എന്താണ് എല്ലാം സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം ഇതൊക്കെ പൂർണ്ണമായിട്ടുണ്ട്. എന്നാൽ ഇതിനോടൊന്നും അറ്റാച്ച്മെന്റും ഇല്ല. അതാണ് ഭഗവാൻ. അപ്പോൾ ആ പത്മപുരാണത്തില് പരാശര മുനി പറയുന്നു എന്താണ് ഭഗവാൻ എന്ന വാക്കിന്റെ അർത്ഥം എല്ലാ ഈ ഷഡ് ഐശ്വര്യങ്ങളും നിറഞ്ഞിട്ടുള്ളത് ആരാണോ അതാണ് ഭഗവാൻ. അത് എന്താണ് ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രമേ ഉള്ളൂ. അതിൽ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് മാത്രമേ പറയുള്ളൂ. മറ്റുള്ളത് ഭഗവാൻ എന്നൊക്കെ പറയെങ്കിലും അത് അത്ര പൂർണ്ണമല്ല. എല്ലാം ആരെ നോക്കിയാലും എല്ലാം പൂർണ്ണമായിട്ടുള്ള ആരെയും കാണാൻ സാധിക്കില്ല അല്ലെ. നമുക്കൊക്കെ ചെറിയ ചെറിയ ഗുണങ്ങളൊക്കെ ഉണ്ട് അല്ലെ. എന്നാലും നമുക്ക് എല്ലാം ഒത്തിണങ്ങിയിട്ടുണ്ടാവില്ല അല്ലെ. ചിലപ്പോൾ എന്താണ് സമ്പത്തുള്ളവർ ആൾക്ക് ശക്തി ഉണ്ടാവണമെന്നില്ല, സൗന്ദര്യം ഉണ്ടാവണമെന്നില്ല അല്ലെ, ചിലപ്പോ ജ്ഞാനം ഉണ്ടാവണമെന്നില്ല. അങ്ങനെ എല്ലാം ഒത്തുചേർന്ന ആൾക്കാരെ ആരെയും നമുക്ക് കാണാൻ സാധിക്കില്ല. അതെല്ലാം ഒത്തിണങ്ങിയിട്ടുള്ളത് ഭഗവാൻ മാത്രമാണ്, ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രമാണ്. എന്നാൽ ഇതിനോടൊന്നും എല്ലാറ്റിനോടും വിരക്തിയാണ്, എന്താണ് വൈരാഗ്യമാണ്. ഒന്നിനോടും അത്ര കണ്ട് അറ്റാച്ച്മെന്റ് ഇല്ല. നമുക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ ഗുണങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് അതിലെ അഹങ്കാരം ഉണ്ടാവും അല്ലെ. നമ്മളത് എന്താണ് മറ്റുള്ളവർക്ക് പ്രദർശിപ്പിക്കാൻ, മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ നമ്മുടെ ജ്ഞാനം, നമ്മുടെ സമ്പത്ത്, അതൊക്കെ എന്താണ് നമ്മുടെ ശക്തി, അതൊക്കെ കാണിച്ചു കൊടുക്കാനൊക്കെ ശ്രമിക്കുക അല്ലെ. എന്നാൽ ഭഗവാൻ എല്ലാം ഉണ്ട്. എന്നാൽ അതിനോടൊക്കെ അത്ര കണ്ട് അറ്റാച്ച്മെന്റ് ഇല്ല. ഇപ്പൊ രണ്ടാമത്തെ ചാപ്റ്ററിലെ 7ാമത്തെ ശ്ലോകമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. നമ്മൾ 1ാമത്തെ അധ്യായത്തില് അർജുനൻ വിഷാദവാനായിട്ട് രഥത്തിൽ തളർന്നിരിക്കുന്ന അല്ലെ, ഗാണ്ഡീവൊക്കെ താഴെ വെച്ചിട്ട് വിഷാദവാനായിരിക്കുന്ന അവസ്ഥയാണ് കണ്ടിട്ടുള്ളത് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആ സാഹചര്യത്തില് അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുന്നു, എനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളത് പറഞ്ഞു തരണം, എന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കണം എന്ന് പറയുന്നു. അപ്പൊ നമ്മളും അതുപോലെ തന്നെയാണ്. നമുക്ക് ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിക്കണം. നമ്മളും ഈ എന്താണ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ തളർന്നിരിക്കുന്ന പോലെ തന്നെ നമ്മളും ഈ ഭൗതിക ലോകത്തില് എന്താണ് ജന്മ മൃത്യു ജരാവ്യാധി ചക്രത്തിൽ പെട്ടിട്ടുള്ളത് അല്ലെ. നമ്മളൊക്കെ പലതരത്തിലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നു അല്ലെ. അപ്പൊ ഈ ഭൗതിക ലോകത്തിന് ഭഗവാൻ നൽകിയിട്ടുള്ള പേര് തന്നെ ദുഃഖാലയം എന്നാണ്. അപ്പൊ ഇവിടെ നമുക്ക് ദുഃഖങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ കുറെ പരിശ്രമിക്കുക സന്തോഷം കണ്ടെത്താൻ, എന്നാൽ യഥാർത്ഥ സന്തോഷം നമുക്കിവിടെ ലഭിക്കില്ല. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ദുഃഖാലയം അശാശ്വതം. ദുഃഖാലയം എന്നാണ് ഈ ഭൗതിക ലോകത്തിന്റെ പേര് തന്നെ. അപ്പൊ നമുക്കും ഇവിടെ നിന്ന് ആ മോചനം വേണ്ടിയെങ്കിൽ നമ്മളും എന്താണ് ഒരു ഗുരുവിനെ സമീപിച്ചിട്ട് അവരിൽ നിന്ന് നമുക്ക് ശ്രേയസ്കരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കണം. അപ്പൊ നമ്മുടെയൊക്കെ ഗുരു ഇപ്പോൾ ആരാണ്? ശ്രീല പ്രഭുപാദരാണ് അല്ലെ. ശ്രീല പ്രഭുപാദരുടെ ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ വായിക്കുന്നത്, പഠിക്കുന്നത്. കർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢഛേദ യശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാദിമാ ത്വാം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. അർജുനൻ ഇപ്പോൾ ഒരു ശിഷ്യനായിട്ട് ഭഗവാനോട് ശ്രേയസ്കരമായിട്ടുള്ള ഉപദേശങ്ങൾ തരാൻ വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കുന്നു അല്ലെ. നേരത്തെ നമ്മൾ കണ്ടു ഒരു സുഹൃത്ത് എന്ന നിലയിലാണ് പെരുമാറിയിട്ടുള്ളത് അല്ലെ. സേനയോർ ഉയർന്നത് രഥം സ്ഥാപയം വെച്ചത എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സുഹൃത്തിനോട് എന്താണ് സുഹൃത്തിനോട് ഒരു ഓർഡർ ഇടുന്നത് പോലെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലെ. എന്നാൽ ഇപ്പോൾ ആ ഭാവം മാറിയിട്ടൊരു ശിഷ്യന്റെ ഭാവത്തിലാണ് ഭഗവാനോട് കാര്യങ്ങൾ ചോദിച്ചറിയുന്നത്. ഇവര് 2ാമത്തെ അധ്യായത്തില് വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ് 13ാമത്തെ ശ്ലോകം. ആത്മാവിനെ കുറിച്ച് പറയുന്നു ഭഗവാൻ. ദേഹിനോസ്മിന്യഥാ ദേഹേ കൗമാരം യൗവനം ചര തഥാ ദേഹാന്തര പ്രാപ്തിർധീരസ്തത്ര ന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്നും യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്നും യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇതിനെക്കുറിച്ചിട്ട് പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയ ഒരാൾക്ക് സംഭ്രമം ഉണ്ടാവില്ല, ഭയം ഉണ്ടാവില്ല എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ നമ്മൾ നമ്മൾ ഇപ്പൊ ഒക്കെ എല്ലാവരും കുറെ അധികം ആൾക്കാർ ശരീരബോധത്തിലാണ് ജീവിക്കുന്നത് അല്ലെ. നമ്മൾ
എന്താണ് ഞാൻ എന്ന് പറയുന്നത് ഈ ശരീരമാണെന്നാണ് കരുതുന്നത് അല്ലെ. എന്നാലും ആണോ? നമ്മളിപ്പോ എന്തെങ്കിലും പറയുമ്പോ എന്താണ് പറയാ? എന്റെ എന്നാ പറയാ അല്ലെ. എന്താണ് എന്റെ കണ്ണ്, എന്റെ മൂക്ക് അല്ലെ, എന്റെ തല എല്ലാം എന്റെ എന്നാ പറയാ അല്ലെ. എന്നാല് ഞാൻ എന്ന് പറയുന്നത് ആരാണ് അല്ലെ? എന്താണ്? അതാണ് ആത്മാവ്. ഞാൻ എന്ന് പറയുന്നത് എല്ലാം എന്റെ എന്ന് പറയും അല്ലെ. അപ്പൊ നമ്മൾ ആരോടെങ്കിലും പറയുമ്പോ നമ്മൾ പറയും അല്ലെ, എങ്ങനെ പറയാ? നമ്മളെ സുഹൃത്തൊക്കെ വിഷമിച്ചിരിക്കുമ്പോ അവർക്ക് ആരും സഹായമൊന്നും ഇല്ലാതെ നമ്മൾ പറയല്ലേ, അവരോട് സഹായിച്ചിട്ട് നമ്മള് അവരെ കൂടെ നിന്നിട്ട് നമ്മൾ പറയല്ലേ, എന്നാ പറയാ? ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് പറയല്ലേ. ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് ഹൃദയത്തിൽ തൊട്ടിട്ട് നമ്മൾ പറയല്ലേ, ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് പറയാ അല്ലെ. അല്ലാതെ വേറെ എവിടെയും തൊട്ടിട്ട് ഞാൻ പറയോ ഞാനുണ്ട് എന്ന് കയ്യില് കാലിലൊക്കെ തൊട്ടിട്ടാണ് പറയാ അല്ല അല്ലെ. ഞാനുണ്ട് എന്ന് പറയല്ലേ. അപ്പൊ ആ ഞാൻ എന്ന് പറയുന്നത് ആരാണ്? ആത്മാവാണ് അല്ലെ. അപ്പൊ നമുക്ക് കാണാം ഒരാള് മരിച്ചു കിടക്കുമ്പോൾ നമ്മൾ പറയുന്ന കേൾക്കാം, അവരുടെ പേരൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ വീട്ടുകാരൊക്കെ കരഞ്ഞിട്ടൊക്കെ പറയും അല്ലെ. ഇന്ന ആള് പോയല്ലോ, ഇന്ന ആള് എന്നെ വിട്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് കരയും അല്ലെ. അല്ല അവരുടെ മുന്നിൽ എന്താണ്? അത് അവിടെ കിടക്കുന്നുണ്ടല്ലേ, അവരുടെ ബോഡി അവിടെ കിടക്കുന്നുണ്ടല്ലേ. അപ്പൊ അതുപോലെ തന്നെ ഉണ്ട് അല്ലെ. എന്നാൽ അതിൽ നിന്ന് എന്താണ് പോയത്? ആ ചൈതന്യം അല്ലെ, അതാണ് ആത്മാവ്. അപ്പോ നമ്മളൊക്കെ ആത്മാവാണ് അല്ലെ. അതിനെക്കുറിച്ച് അതിന്റെ പ്രത്യേകതകളെ കുറിച്ച് ഭഗവാനെ വരുന്ന ശ്ലോകങ്ങളിലൊക്കെ പറയുന്നു. അതിന് ഒരിക്കലും നാശമില്ല. അപ്പോ ഇവിടെ പറഞ്ഞു തരുന്നത് എന്താണ്? നമ്മള് കുട്ടിക്കാലത്ത് നമുക്ക് നമ്മുടെ ശരീരം ഇതുപോലെ ആയിരുന്നില്ല അല്ലെ. ചെറിയ കുട്ടിയുടെ ശരീരം. പിന്നെ കുറച്ച് എന്താണ് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അങ്ങനെയുള്ളതാണ്. പിന്നെ യുവാവായി അല്ലെ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വാർദ്ധക്യമാവും. പിന്നെ അങ്ങനെ ആ സമയത്ത് നമ്മുടെ ആ ശരീരത്തിലുള്ള ആത്മാവ് വേറൊരു ശരീരം തേടിയിട്ട് പോകുന്നു. അതാണ് ഈ മരണം എന്ന് പറയുന്നത്. അപ്പോ ഇതിനെക്കുറിച്ചിട്ട് ഭഗവത്ഗീത തന്നെ ഇനി വരുന്ന ശ്ലോകങ്ങളിലൊക്കെ പറയുന്നത്, നമ്മളൊരു പഴകിയ ഡ്രസ്സ് അത് മാറ്റിയിട്ട് മോശമായി കഴിഞ്ഞാൽ എന്താ ചെയ്യാ? അത് മാറ്റിയിട്ട് നമ്മൾ വേറൊരു പുതിയ വസ്ത്രം ധരിക്കും അല്ലെ. അതുപോലെയാണ് നമ്മുടെ ഈ ശരീരത്തിൽ ആ ആത്മാവിന് വസിക്കാൻ കഴിയാതാവുമ്പോൾ ആ ശരീരം ഉപേക്ഷിച്ചിട്ട് വേറൊരു ശരീരത്തിലേക്ക് പോകുന്നു അല്ലെ. നമുക്കറിയാം പ്രായമായ ആൾക്കാർക്ക് അവർക്ക് എന്താണ് കണ്ണ് ശരിക്ക് കാണില്ല, ഓർമ്മയുണ്ടാവില്ല അല്ലെ. കൈകാലുകളൊക്കെ എന്താണ് വീക്കാവും. അങ്ങനെ എല്ലാം ശരീരം മുഴുവനായിട്ടും അങ്ങനെ ഒരു വീക്കായിട്ടുള്ള അവസ്ഥയിൽ അതിൽ വസിക്കാൻ വേണ്ടിയിട്ട് ആത്മാവിന് സാധിക്കുന്നില്ല. അപ്പോഴെന്താണ് ആ ഒരു പുതിയ ശരീരം തേടിയിട്ട് ആത്മാവ് പോകുന്നു അല്ലെ. നമ്മൾ പൊളിഞ്ഞ് വീഴാറായ ഒരു വീട്ടിൽ നമ്മൾ നിൽക്കോ? ഇല്ല അല്ലെ. നമ്മൾ വേറൊരു വീട്ടിലേക്ക് മാറും അല്ലെ. അപ്പൊ അങ്ങനെ വേറൊരു വീട്ടിലേക്ക് നമ്മളിപ്പോ ഒരു വാടകയ്ക്കൊക്കെ നിൽക്കുന്നതാണ് വേറൊരു വീട് അന്വേഷിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യാ? ആദ്യം എല്ലാ സാധനങ്ങളും എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വീട് അന്വേഷിക്കുക അല്ല അല്ലെ. നമ്മള് ആദ്യം ഒരു വീട് കണ്ടുപിടിക്കുക അല്ലെ. എന്നിട്ടാണ് പിന്നെയാണ് ആ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ആ വീട്ടിലേക്ക് പോവുക അല്ലെ. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഈ ജന്മമാണ് നമ്മുടെ ഇനി അടുത്ത ജന്മത്തിനുള്ള തയ്യാറെടുപ്പ്, അടുത്ത ഒരു ശരീരത്തിനുള്ള തയ്യാറെടുപ്പാണ്. നമ്മൾ ഈ ജന്മത്തിൽ എങ്ങനെ ജീവിച്ചു അതിനനുസരിച്ചിട്ടാണ് നമുക്കിനി അടുത്തായിട്ടുള്ള ഒരു ശരീരം ലഭിക്കുക. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോ അതുപോലെ എന്താണ് ധർമ്മം നമ്മൾ പാലിക്കുക അല്ലെ. ഭഗവാൻ തന്നിട്ടുള്ള ഈ ഭഗവത്ഗീതയിൽ തന്നിട്ടുള്ള ഉപദേശങ്ങളൊക്കെ നമ്മൾ ജീവിതത്തിൽ പാലിക്കുക അല്ലെ. നമ്മൾ ഇന്നലെ പഠിച്ചു ജീവിതത്തിന്റെ ഒരു ലൈഫ് മാനുവലാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത് അല്ലെ. അത് പ്രകാരം നമ്മൾ അത് ജീവിതത്തിൽ പകർത്തി ആ ഉപദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയിട്ട് നമ്മൾ അതനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്താണ് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. അപ്പൊ ഇതിന് മരണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഭയക്കുന്നത് എന്താണെന്ന് പറയുന്നത് എന്താണ് ഒരു വസ്ത്രം മാറുന്നത് പോലെയാണ്. ഈ ശരീരം ഉപേക്ഷിച്ചിട്ട് വേറൊരു ശരീരത്തിലേക്ക് ആ ആത്മാവ് പോകുന്നത്. ആത്മാവിന് ഒരിക്കലും നാശമില്ല. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. എന്തൊക്കെയാണ്? ഭൂമി, വായു, ആകാശം, വെള്ളം, ജലം, അഗ്നി, അങ്ങനെയുള്ള പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് നമ്മുടെ ഈ ശരീരം നിർമ്മിച്ചിട്ടുള്ളത്. അതിനെ സ്ഥൂല ശരീരം എന്ന് വിളിക്കും. പിന്നെയോ സൂക്ഷ്മ ശരീരമുണ്ട്. അത് മനസ്സ്, ബുദ്ധി, നിത്യാഹങ്കാരം എന്നിവ ഉൾപ്പെടുന്നതാണ് ആ സൂക്ഷ്മ ശരീരം. അതിനെ നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പൊ ആത്മാവിനെ കുറിച്ച് പറഞ്ഞല്ലേ. അപ്പൊ ആത്മാവിന്റെ സൈസ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു തലമുടി 10,000 ഭാഗിച്ചു കഴിഞ്ഞാല് അതില് ഒരു ഭാഗമാണെന്നാ പറയുന്നത്. അത്രയും 10,000 എന്താണ് ഭാഗങ്ങളാക്കി കഴിഞ്ഞാല് അതിലൊരു ഭാഗമാണ് ആത്മാവിന്റെ വലിപ്പം എന്ന് പറയുന്നത്. അതിൽ പറയുന്നു എന്താണ് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നത് കേശാഗ്ര ശതഭാഗസ്യ ശതസ കൽപ്പിതസ്യ ജ ഭാഗോ ജീവസ വിജ്ഞേയ സച്ചാനന്ദായ കൽപ്പതേ. ജീവാത്മാവിന്റെ വലിപ്പം വളരെ സൂക്ഷ്മമാണ്. ഒരു മുടിനാരിഴയുടെ അഗ്രം 10,000 ഭാഗിച്ചാൽ ഒരു ഭാഗം ആ അംശമാണ്
ഉറുമ്പിന്റെ ഉള്ളിലും ആനയുടെ ഉള്ളിലും ബ്രഹ്മാവിന്റെ ഉള്ളിലും ഒക്കെ ഉള്ളത് ആ ഒരു ആത്മാവാണ്. അപ്പോ എന്താണ്, അത്രയും സൂക്ഷ്മമാണ് അല്ലെ, നമുക്ക് കാണാൻ സാധിക്കില്ല. നമ്മളെ ഒരു തലമുടി 10,000 ആയിട്ട് ഭാഗിച്ചിട്ട് അതിലൊരു അംശം വരുന്ന അത്രയോ ആണ് ആത്മാവിന്റെ സൈസ് എന്ന് പറയുന്നത്. നമുക്ക് അറിയാം ഈ ജനന ചക്രം ആണ്. എല്ലാവരും ചെറിയ കുട്ടിയായി ജനിക്കുന്നു, പിന്നെ വളർന്നു വരുന്നു അല്ലെ, പുരുഷനാകുന്നു, പിന്നെ വാർദ്ധക്യം വരുന്നു, പിന്നീട് പ്രായമായിട്ട് ആ ശരീരം നശിക്കുന്നു അല്ലെ, വീണ്ടും എന്താണ് ആ ചെറിയ കുട്ടിയായി ജനിക്കുന്നു അല്ലെ, അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിൽ നിന്ന് നമുക്ക് മോചനം വേണം. അതിന് വേണ്ടിയിട്ടുള്ള ഉപദേശങ്ങളാണ് ഭഗവാൻ ഈ ഭഗവത്ഗീതയിൽ തരുന്നത്. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു അല്ലെ. നമുക്ക് കാണാം നമ്മുടെ ആ മുത്തച്ഛന്മാരൊക്കെ നമ്മുടെ മുന്നിൽ ഉണ്ടായിരുന്നു അല്ലെ, പിന്നീട് ഒരു ദിവസം അവരെയൊന്നും കാണുന്നില്ല അല്ലെ, അവർക്കൊക്കെ എന്താണ് സംഭവിച്ചിട്ടുള്ളത് അല്ലെ, അതൊക്കെയാണ് ഭഗവത്ഗീതയില് പറഞ്ഞു തരുന്നത് അല്ലെ. അപ്പൊ ഇങ്ങനെ അതിങ്ങനെ ജന്മമരണ ചക്രങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ അതിൽ നിന്നൊക്കെയുള്ള മോചനത്തിനുള്ള വഴിയാണ് ഈ ഭഗവത്ഗീത നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ആത്മാവിനെ ഒരു വാഹനത്തിലെ ഡ്രൈവറോടാണ് ഉപയോഗിച്ചത്. നമ്മളൊരു കാർ ഓടിക്കാൻ ഒരാൾ വേണം അല്ലെ, ഡ്രൈവർ വേണം അല്ലെ. അപ്പൊ ആ കാർ എന്ന് പറയുന്നതാണ് നമ്മുടെ ശരീരം, അതിനെ നിയന്ത്രിക്കുന്ന ആ ഡ്രൈവറാണ് ആത്മാവ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് 84 ലക്ഷം ജീവിവർഗങ്ങളിലൂടെ വന്നിട്ട് കിട്ടുന്നതാണ് അവസാനം മനുഷ്യജന്മം. 84 ലക്ഷം ജീവിവർഗങ്ങൾ ഉണ്ടെന്ന് പറയാം, വർഗങ്ങളുണ്ട്. അതില് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് മനുഷ്യജന്മം. 4 ലക്ഷം മനുഷ്യ വർഗങ്ങൾ തന്നെ ഉണ്ട്. അതെന്താണ്, അവരുടെ ഗുണത്തിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ സത്വ ഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നിങ്ങനെയുള്ള ആ ഗുണങ്ങളൊക്കെ ഓരോരാളിൽ ഉൾക്കൊള്ളുന്നതനുസരിച്ചിട്ട് അങ്ങനെ 4 ലക്ഷം മനുഷ്യവർഗങ്ങൾ തന്നെയുണ്ട്. മറ്റു കരയിൽ വസിക്കുന്നത്, വെള്ളത്തിൽ വസിക്കുന്നത്, സസ്യങ്ങൾ, അങ്ങനെ മനുഷ്യർ എല്ലാവരും കൂടി 84 ലക്ഷം ജീവിവർഗങ്ങളുണ്ട്. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് മനുഷ്യജന്മം. നമുക്ക് എത്രയോ ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലെ, നമുക്ക് എന്നാൽ അതൊന്നും അറിയില്ല. ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത് അത്രയും എന്താണ് പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഇവിടെ നിങ്ങൾക്കൊരു ഉദാഹരണം കാണാം. എന്താണ്, ആ ഒരു പക്ഷിയെ നിങ്ങൾക്ക് ഇവിടെ കാണാം കൂട്ടിലല്ലേ. അപ്പൊ അതിനെന്താണ്, അതിന്റെ കൂടൊക്കെ നല്ല വൃത്തിയാക്കി വെക്കുന്നു, പെയിന്റ് ഒക്കെ അടിച്ച് നല്ല വൃത്തിയാക്കി വെക്കും. എന്നാൽ ആ കൂട്ടിലിരിക്കുന്ന ആ പക്ഷിക്ക് ഒന്നും തീറ്റയൊന്നും കൊടുത്തില്ല, ഭക്ഷണമൊന്നും കൊടുത്തില്ലെങ്കിലോ അത് മരിക്കപ്പെടും അല്ലെ, അത് എന്താണ് മരണപ്പെടും അല്ലെ. അപ്പൊ എന്താണ് വേണ്ടത്, ആ കൂട്ടിനെ വൃത്തിയാക്കുകയല്ല വേണ്ടല്ലേ, അതിൽ ഇരിക്കുന്ന ആ കിളിക്കും കൂടി എന്തെങ്കിലും കൊടുക്കണം അല്ലെ, ഭക്ഷിക്കാൻ. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ എന്താണ് ഹൃദയത്തിലെ ആത്മാവുണ്ടല്ലേ, നമ്മുടെ എന്താണ് ആ ആത്മാവിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതും ചെയ്യണം അല്ലെ. നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ട് ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നു, നമ്മൾ കുളിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു അല്ലെ, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അല്ലെ. എന്നാൽ ആത്മാവിന് വേണ്ടിയിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല അല്ലെ. ആത്മാവിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ. ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ വായിക്കുക, ഇതൊക്കെയാണ് നമ്മുടെ ആത്മാവിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. നമ്മള് ശരീരത്തിനെ എന്താണ് അങ്ങനെ സംരക്ഷിച്ചു വെക്കുന്നതോടൊപ്പം തന്നെ അതിനെല്ലാം കൊടുക്കുന്നത് പോലെ തന്നെ ആത്മാവിന് വേണ്ടിയിട്ടും നമ്മൾ ഇങ്ങനെയുള്ള ആത്മീയ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ ഇവിടെ എന്താണ് നമ്മളൊരു ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊടുക്കും അല്ലെ, ചെറിയ ഗ്രൗണ്ട് സപ്പോർട്ടറിലുള്ള സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കും അല്ലെ. പിന്നീട് കുറച്ച് വലുതാകുമ്പോൾ കുറച്ച് വലിയ സൈക്കിളൊക്കെ വാങ്ങിച്ചു കൊടുക്കും അല്ലെ. പിന്നെ എന്താണ് സ്കൂട്ടിയൊക്കെ വാങ്ങിച്ചു കൊടുക്കും കുറച്ചുകൂടി വലുതാവുമ്പോൾ. പിന്നെ ജോലിയൊക്കെ കിട്ടി വലുതാവും, പിന്നെ എന്താണ് കാറൊക്കെ വാങ്ങിച്ചു കൊടുക്കും അല്ലെ. അങ്ങനെ ഇതൊക്കെ ഓടിക്കുന്ന ആള് മാറുന്നുണ്ടോ, ഇല്ല അല്ലെ. ഈ സൈക്കിൾ ഓടിച്ച കുട്ടി തന്നെ വലിയ സൈക്കിൾ ഓടിക്കുന്ന, സ്കൂട്ടി ഓടിക്കുന്ന, കാർ ഓടിക്കുന്ന ഒക്കെ ഒരാൾ തന്നെയാണ് അല്ലെ. ഈ വാഹനങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്നു അല്ലെ. അതുപോലെ തന്നെയാണ് നമ്മുടെ ആത്മാവിന് യാതൊരു മാറ്റമില്ല, അതിങ്ങനെ വേറെ വേറെ ശരീരങ്ങൾ സ്വീകരിച്ചുകൊണ്ടേയിരിക്കുന്നു. നേരത്തെ പറഞ്ഞല്ലേ, നമ്മൾ എന്താണ് കുട്ടിയായി പിന്നീട് മുതിർന്ന് വൃദ്ധനായി അവസാനം ആ ശരീരം നശിക്കുന്നു, വീണ്ടും ജനിക്കുന്നു. നേരത്തെ പറഞ്ഞല്ലേ 84 ലക്ഷം ജീവിവർഗങ്ങൾ, കരയിലുള്ളത്, വെള്ളത്തിലുള്ളത്, മൃഗങ്ങള്, സസ്യങ്ങള് ഒക്കെ ഉണ്ട്. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ഈ മനുഷ്യജന്മം. മാത്ര സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണാസുഖ ദുഃഖദ ആഗമാപായിനോ നിത്യാസ്താംസ്യ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖ ദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ
സഹിക്കാൻ ഒരാൾ പഠിക്കണം. ഇവിടെ എന്താ പറയുന്നത്? സുഖം ദുഃഖം എന്നൊക്കെ പറയുന്നത് എന്താണ്? മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെ ഒക്കെ ഗതിവിഗതികൾ പോലെയാണെന്ന് പറയാം അല്ലെ. നമുക്കറിയാം മഞ്ഞുകാലം ഇത് കുറച്ചു കാലത്തേക്ക് ഉണ്ടാവും അല്ലെ. അത് മാറിയിട്ട് പിന്നെ വേനൽക്കാലം വരും, അത് കഴിയുമ്പോൾ മഴക്കാലം വരും അല്ലെ. അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും അല്ലെ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സുഖവും ദുഃഖവും ഒക്കെ വന്നു പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതില് ഒരിക്കലും അസ്വസ്ഥരാവാതിരിക്കാൻ പഠിക്കണം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ നമ്മുടെ സുഖവും ദുഃഖമൊക്കെ എന്താണ്? അത് നമ്മുടെ ചെയ്തിട്ടുള്ള കർമ്മ ഫലങ്ങൾക്കനുസരിച്ചിട്ടാണ്. നമ്മള് പൂർവ്വജന്മത്തിൽ ധാരാളം പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലോ നമുക്ക് സമ്പത്തും സുഖവും ഒക്കെ ലഭിക്കുന്നു. എന്താണ്? നമ്മൾ കുറെ കാര്യങ്ങൾ പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ദുഃഖങ്ങളും മറ്റുള്ളതൊക്കെ എന്താണ് വിഷമങ്ങളും രോഗങ്ങളൊക്കെ വരുന്നു. അപ്പൊ അത് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങളാണ് അല്ലെ. അതിങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കും. അതിന് നമ്മൾ അസ്വസ്ഥനാവാതിരിക്കും. നമ്മൾ സങ്കടം വരാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല അല്ലെ. ദുഃഖം വരാനായിട്ട് ആരും പ്രയത്നിക്കുന്നില്ല അല്ലെ. അത് ഓട്ടോമാറ്റിക് വന്നിട്ടും അല്ലെ. അതുപോലെ തന്നെയാണ് സന്തോഷവും നമുക്ക് വരും. അപ്പൊ അതിനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് പരിശ്രമിക്കേണ്ടെന്ന് ആവശ്യമില്ല. നമുക്ക് അതിങ്ങനെ മാറി വന്നുകൊണ്ടേയിരിക്കും. ഇവിടെ കാണാം ഒരു മരം അല്ലെ. അത് എന്താണ്? മഴക്കാലമാകുമ്പോൾ നല്ലോണം അതിന്റെ പച്ചപ്പൊക്കെ ഉണ്ടാവും അല്ലെ. വേനൽക്കാലാവുമ്പോ അതിന്റെ ഇലകളൊക്കെ കൊഴിയും. ചായതേ മ്രിയതേ വാ കഥാചി നായം ഭൂത്വാ ഭവിതാവന ഭൂയ അജോ നിത്യ ശാശ്വതോയം പുരാണോ നഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിന് ഒരിക്കലും ജന്മമരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിനെ അപ്പൊ ആത്മാവിന്റെ ഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. ആത്മാവ് എന്താണ്? അതിന്റെ സവിശേഷതകളെ കുറിച്ച് പറയുന്നത്. ആത്മാവിന് ജന്മ മരണങ്ങളില്ല എന്ന് പറയുന്നത്. അത് ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവില്ല, ഭാവിയിൽ ഉണ്ടാവുകയില്ല എന്ന് പറയുന്നത്. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ഈ ശരീരം നശിക്കുമ്പോൾ അതിന് നാശമില്ല. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോ നന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവയെടുത്ത് അണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. നമ്മള് ഈ ആത്മാവ് ശരീരം വിട്ടുപോകുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. എന്താണ്? ആ ശരീരം അല്ലെ, അതിൽ നമ്മൾ നേരത്തെ പഠിച്ചു. എന്താണ്? ആ ശരീരം അതിൽ വസിക്കാൻ കഴിയാത്ത അവസ്ഥയാവുമ്പോൾ ആത്മാവ് വേറൊരു പുതു ശരീരം തേടി പോകുന്നു അല്ലെ. അതുപോലെ നമ്മള് പഴകിയ ഉടുപ്പുകളൊക്കെ അല്ലെ, നമ്മുടെ ഡ്രസ്സിലൊക്കെ കറയൊക്കെ ആയി മോശമായി അല്ലെ. നമ്മൾ എന്താ ചെയ്യാ? അത് ഉപേക്ഷിച്ചിട്ട് വേറെ പുതിയ ഡ്രസ്സ് ഇടുക അല്ലെ. കുട്ടികളൊക്കെ യൂണിഫോം ഒക്കെ ആയി കഴിഞ്ഞാല് വെള്ള യൂണിഫോം ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ എന്താണ്? കറി അഴുക്കൊക്കെ ആക്കിയിട്ട് മോശമാക്കിയിട്ട് വെക്കുക അല്ലെ. അന്നേരം എന്താ ചെയ്യാ? വേറെ അത് വൃത്തിയാവുന്നില്ലേ, നമ്മൾ വേറെ പുതിയത് വാങ്ങിച്ചു കൊടുക്കും അല്ലെ. അപ്പൊ അതുപോലെ പുതിയ പഴയ വസ്ത്രങ്ങൾ മാറ്റിയിട്ട് പുതിയ വസ്ത്രങ്ങൾ എടുത്ത് അണിയുന്നത് പോലെയാണ് നമ്മളെ ഒരു ശരീരം ഉപേക്ഷിച്ചിട്ട് ആത്മാവ് വേറൊരു പുതിയ ശരീരം സ്വീകരിക്കുന്നത്. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക നൈനം ക്ലേദയന്ത്യോപ്യാനശോഷയതി മാരുത. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. ആത്മാവിന് ഇത്രയും പ്രത്യേകതകളുണ്ട് അല്ലെ. എന്താണ് പറയുന്നത്? ആത്മാവിനെ ആർക്കും ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനാവില്ല, പിന്നെയോ അഗ്നി കൊണ്ട് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിനെ ശോഷിപ്പിക്കാനോ ഒന്നും കഴിയില്ല അല്ലെ. ആത്മാവ് എന്ന് പറയുന്നത് എന്താണ്? എന്താണ്? ഭഗവാന്റെ അംശമാണ്. ഭഗവാൻ നമ്മുടെ ഹൃദയത്തിലൊക്കെ പരമാത്മാവായിട്ടുണ്ട് അല്ലെ. ആ പരമാത്മാവിന്റെ അംശം തന്നെയാണ് ജീവാത്മാവ് അല്ലെ. എന്നാല് രണ്ടും ഒന്നല്ല. അപ്പൊ അതിന് ചില ആളൊക്കെ പറയും എന്താണ്? ജീവാത്മാവും പരമാത്മാവും അതൊക്കെ ഒന്നാണ് എന്ന് പറയും അല്ലെ. അപ്പൊ അത് ശരിയല്ല. അപ്പോ നമ്മൾ ആ ഭഗവാന്റെ അംശമാണ്. നമ്മള് എന്താണ്? ആ സ്വഭാവത്തില് ഗുണത്തില് അത് ശാശ്വതമായിട്ടുള്ളതാണ് അല്ലെ. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ എന്താണ് നശിപ്പിക്കാനോ മുറിക്കാനോ ഒന്നും കഴിയില്ല എന്ന് പറയുന്നത് അല്ലെ. എന്തുകൊണ്ട്? തീ കൊണ്ടോ വെള്ളം കൊണ്ടോ ഒന്നും നശിപ്പിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് അല്ലെ. എന്താണ്? ഭഗവാന്റെ അംശമാണ് നമ്മളൊക്കെ. അപ്പോ അതിന്റെ ഉദാഹരണം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സമുദ്രം
സമുദ്രം വിശാലമാണ് അല്ലെ, അതിലെ വെള്ളം നമ്മൾ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ എന്താണ്, അതിന് ഉപ്പ് രസമാണ് അല്ലെ. അതിന് നമ്മുടെ കയ്യിൽ കുറച്ചെടുത്തിട്ട് അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ, അതിനും ഉപ്പ് രസമാണ്. അപ്പൊ നമ്മുടെ കയ്യില് ഒരു ഡ്രോപ്സ് എടുത്തിട്ടുള്ളൂ അല്ലെ, അത് ആ സമുദ്രമാവോ, ഇല്ല അല്ലെ. സമുദ്രം വിശാലമാണ്, നമ്മുടെ കയ്യിലെടുത്തിട്ടുള്ളത് അത്രയും ലിമിറ്റ് ആണ് അല്ലെ, ഒരു ഡ്രോപ്സ് മാത്രമേ ഉള്ളൂ. എന്നാലേ അതിന്റെ ഗുണം എന്താണ്, ആ സമുദ്രത്തിലുള്ള വെള്ളത്തിന് ഉപ്പ് രസമാണ്, നമ്മുടെ കയ്യിലുള്ള വെള്ളത്തിനും ഉപ്പ് രസമാണ് അല്ലെ. അതുപോലെ ഭഗവാനും നമ്മളും തമ്മിൽ ഗുണത്തിൽ ഒന്നാണ്, എന്താണ്, ആ ക്വാളിറ്റി ഒന്നാണ്, എന്നാൽ ക്വാണ്ടിറ്റി വ്യത്യാസമുണ്ട്, അളവില് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് നമ്മുടെ എന്താണ്, ആത്മാവിനും ആ ഗുണങ്ങളുണ്ട്, അതിന് നാശമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, ആത്മാവിനെ എന്താണ്, ആ നമുക്ക് കാണാൻ സാധിക്കില്ല, എന്താണ്, തലമുടി 10,000 ഭാഗങ്ങളാക്കിയാൽ അതിൽ ഒരംശമാണ്. ഭഗവാനുമുണ്ട് നമ്മുടെ ഹൃദയത്തില്, പരമാത്മാവായിട്ട് ഭഗവാനും ഇരിക്കുന്നുണ്ട്, എല്ലാറ്റിനും സാക്ഷിയായിട്ട് ഭഗവാൻ ഇരിക്കുന്നു. നമ്മള് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, അതിനൊക്കെ സാക്ഷിയായിട്ട് നമ്മുടെ ഹൃദയത്തിലെ പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട് പരമാത്മാവായിട്ട്. ഇവിടെ പറയുന്നു, ജാതസ്യ ഹി ധ്രുവോ മൃത്യുർധ്രുവം ജന്മ മൃതസ്യ ച തസ്മാദ പരിഹാര്യർത്ഥേന ത്വം ശോചിതും അർഹസി. ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജന്മവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ ഇവിടെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്, ജനിച്ച എല്ലാവർക്കും എന്താണ്, മരണമുണ്ട് അല്ലെ, മരിച്ചവന് ജന്മമുണ്ട്. അതുകൊണ്ട് എന്താണ്, നിന്റെ ആ കർത്തവ്യ നിർവഹണത്തെ പറ്റി വ്യസനിക്കണ്ട എന്ന് പറയുന്നത് അല്ലെ. ആ ഒരു ക്ഷത്രിയന്റെ കർത്തവ്യം അതാണ്, രാജ്യത്തെയും പ്രജകളെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ശത്രുക്കളെ ഇല്ലാതാക്കുക അല്ലെ. അപ്പോ അർജുനൻ ഇവിടെ അവരെയൊന്നും കൊന്നിട്ടില്ലെങ്കിലും അവർ തീർച്ചയായിട്ടും മരിക്കും അല്ലെ. ജനിച്ചവന് മരണം നിശ്ചിതമാണെന്ന് പറയുന്നു. അപ്പൊ ഇവിടെ ഒരു ഉദാഹരണം പറയുന്നു, നമ്മള് ഒരാള് മുങ്ങി ചാവാൻ പോകുമ്പോൾ, നദിയിൽ മുങ്ങി താഴുമ്പോൾ നമ്മൾ എന്താ ചെയ്യാ, അവരെ രക്ഷിക്കാൻ നോക്കും അല്ലെ. അവര് കൈ ഉയർത്തുമ്പോ, അല്ലാതെ അവരുടെ ഡ്രസ്സാണോ, അവരുടെ കയ്യില് ഡ്രസ് ഉണ്ട്, അതാണോ നമ്മൾ രക്ഷിക്കുക, അല്ല അല്ലെ, അദ്ദേഹത്തെയാണ് രക്ഷിക്കേണ്ടത് അല്ലെ. അപ്പൊ എന്താണ്, അദ്ദേഹത്തെയാണ് രക്ഷിക്കേണ്ടത്, അല്ലാതെ അദ്ദേഹത്തിന്റെ വസ്ത്രത്തെ അല്ല. ദേഹി നിത്യമവോദ്യേവയോ ദേഹേ സർവസ്യ ഭാരത തസ്മാ സർവാണി ഭൂതാനി നത്വം ശോചിതും അർഹസി. ഹേ ഭാരത, ദേഹി, ദേഹത്തിൽ വസിക്കുന്ന സത്ത അനശ്വരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ, ദേഹത്തിൽ വസിക്കുന്ന സത്ത, അതാണ് ആത്മാവ് അല്ലെ, അത് അനശ്വരമാണ്, അതിനെ ആർക്കും നശിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കണ്ട എന്ന് അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നു. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹി തസ്മാത് ഉത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയ. കുന്തിപുത്ര, ഒന്നുകിൽ നീ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യുക. അപ്പൊ ഇവിടെ രണ്ട് കാര്യങ്ങൾ പറയുന്നല്ലേ, ഒന്നിക്കൽ എന്താ ചെയ്യാ, ഈ യുദ്ധത്തില് കൊല്ലപ്പെട്ടിട്ടാകുമ്പോ സ്വർഗത്തിലെത്തും, അല്ലെങ്കിലോ വിജയം നേടിയിട്ട് രാജ്യം ഭരിക്കാം അല്ലെ, സാമ്രാജ്യം ഭരിക്കാം. ഏത് തന്നെയായാലും നീ ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യാൻ പറയുന്നു ഭഗവാൻ. സുഖ ദുഃഖേ സമേ കൃത്വാ ലാഭാലാഭൗ ജയാജയോ തതോ യുദ്ധായ യുജ്യസ്യ നൈവം പാപവമാപ്സ്യസി. യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്, എന്നാൽ നിനക്കൊരിക്കലും പാപമേൽക്കില്ല. ഭഗവാൻ ഇവിടെ പറയുന്നു, കാരണം യുദ്ധത്തിന് വേണ്ടിയിട്ട് മാത്രം നീ യുദ്ധം ചെയ്യുക അല്ലെ. ഒരു ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക, രാജ്യത്തെയും പ്രജകളെയും സംരക്ഷിക്കുക എന്നുള്ളത് അല്ലെ. അപ്പോ അതെന്താണ്, അതിന്റെ ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ചിട്ട് ഓർക്കരുത് എന്ന് പറയുന്നു, എന്നാൽ എനിക്കൊരിക്കലും പാപമേൽക്കില്ല. അപ്പൊ ആ ഡ്യൂട്ടി ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാൻ പറയുന്നല്ലേ, അതിൽ നിന്നുള്ള ഫലം പ്രതീക്ഷിക്കാതെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നല്ലേ. അങ്ങനെ ആകുമ്പോ ഒരിക്കലും പാപമേൽക്കില്ല എന്ന് പറയുന്നു. നേഹാ വിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ.
നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്നും രക്ഷ നൽകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ആ ധർമ്മം അല്ലെ, ധർമ്മം അത് നമ്മള് ജീവിതത്തിൽ പകർത്താൻ അല്ലെ, അത് നമ്മള് ആചരിക്കാൻ വേണ്ടിയിട്ടാ പറയുന്നത് അല്ലെ. അങ്ങനെയാണെങ്കിൽ എന്താണ്? ഈ വഴിക്കുള്ള ചെറിയ മുന്നേറ്റം പോലും മഹാഭയങ്ങളിൽ നിന്നും രക്ഷ നൽകുന്നു എന്ന് പറയുന്നത് അല്ലെ. ഇതിൽ നഷ്ടവും ലാഭവും ഒന്നും ഈ ഉദ്യമത്തിലില്ല എന്ന് പറയുന്നത്. നമ്മൾ അങ്ങനെയാണ്, നമ്മള് ചെറിയ ചെറിയ ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മളെ മഹാഭയങ്ങളിൽ നിന്നും രക്ഷ നൽകും അല്ലെ. അപ്പൊ ഇവിടെ എന്താണ് ചെറിയ ഒരു കഥ പറയുന്നു. എന്താണ് ആ ഒരു നമുക്കറിയാം അല്ലെ, ശ്രീരാമചന്ദ്ര ഭഗവാൻ സേതു ബന്ധനം നിർമ്മിക്കണ്ടായി അല്ലെ, ലങ്കയിലേക്ക് പാലം നിർമ്മിക്കണ്ടായി അല്ലെ. അപ്പൊ അതില് എന്താണ് ഹനുമാൻ വലിയ വലിയ പാറക്കല്ലുകളൊക്കെ എടുത്തിട്ട് എന്താണ് സമുദ്രത്തിൽ ഇട്ടിട്ട് അങ്ങനെ പാലം നിർമ്മിക്കണ്ടായി അല്ലെ. അപ്പൊ അതിന്റെ ഇടയിൽ ഒരു ചെറിയൊരു അണ്ണാൻ കുഞ്ഞും സേവനം ചെയ്യുന്നുണ്ടായിരുന്നു. അത് തന്റെ ശരീരത്തിലും പൂഴിയിൽ തെരഞ്ഞ് അതൊക്കെ ശരീരത്തിൽ ആ പൂഴിയൊക്കെ പറ്റിച്ചിട്ട് അവിടെ കൊണ്ടിട്ട് കുടയും. അങ്ങനെ ആ പൂഴിയൊക്കെ ചെറിയ ചെറിയ കല്ലുകളൊക്കെ എടുത്തുകൊണ്ട് അവിടെ ഇട്ടിരുന്നു. അപ്പൊ അങ്ങനെ ഹനുമാന്റെ കാലിനിടയിലെ കൂടിയൊക്കെ ഈ അണ്ണാൻ കുഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോഴും എന്താണ് ഈ ഹനുമാനെ അത് ബുദ്ധിമുട്ടായി തോന്നി. ഹനുമാൻ ആ അണ്ണാന്റെ വാലിൽ പിടിച്ചിട്ട് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ആ അണ്ണാൻ കുഞ്ഞ് പോയിട്ട് ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അടുത്ത് പറയുകയുണ്ടായി, പരാതി പറയുകയുണ്ടായി, അങ്ങയുടെ സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ഹനുമാൻ അനുവദിക്കുന്നില്ലെന്ന്. അപ്പോ ആ ശ്രീരാമചന്ദ്ര ഭഗവാൻ ഹനുമാനോട് അതിനെക്കുറിച്ച് ചോദിക്കുകയുണ്ടായി. എന്നിട്ട് ആ ഹനുമാൻ ഒരു ചവിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ അണ്ണാൻ കുഞ്ഞിന് വളരെ സന്തോഷമായി. അണ്ണാൻ കുഞ്ഞിനോട് പറഞ്ഞു, നീ ഇനി വേറെ വഴിയിലൂടെ, ഹനുമാൻ പോകുന്ന അതിലേ പോകേണ്ട വേറെ വഴിയിലൂടെ പോയിട്ട് എന്താണ് ആ സേവനം ചെയ്തുകൊള്ളാൻ പറഞ്ഞു. അപ്പൊ ചെറിയ ചെറിയ സേവനങ്ങൾ, എന്നിട്ട് ശ്രീരാമചന്ദ്ര ഭഗവാൻ അതിനെ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടായി. ചെറിയ ചെറിയ സേവനങ്ങൾ അതുപോലെ നമുക്ക് ഭഗവാന്റെ എല്ലാ കാരുണ്യവും നേടിത്തരും. അപ്പൊ അതിനെ കുറിച്ച് പറയുമ്പോൾ ഒരു നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്ന ഒരു എലിയുടെ കാര്യം പറയുന്നു. എലി ഒരിക്കല് ഒരു കാർത്തിക മാസം, ദാമോദര മാസം എന്ന് പറയും, അതിന് വരുന്നുണ്ട്. ഒക്ടോബർ 20 മുതൽ നവംബർ 19 വരെയുള്ള ആ സമയത്താണ് വരിക കാർത്തിക മാസം. ദാമോദര മാസം എന്ന് പറയും. ദാമോദര ലീലകൾ നടന്നിട്ടുള്ള മാസം. അത് അത്രയും വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ ഭക്തി ദിവസങ്ങൾ നമ്മൾ ആ മാസങ്ങളിൽ ദാമോദര മാസം ഭഗവാന് നെയ്ത്തിരി കാണിക്കണം എന്നാ പറയാ. നെയ്ദീപം, ചിരാത് അത് കാണിക്കുകയാണെങ്കിൽ നമ്മൾ ഒരു ദീപം കാണിക്കുമ്പോൾ അത് 100 ദീപങ്ങൾ കാണിച്ചതിന്റെ ഫലം നമുക്ക് ലഭിക്കും. എന്ത് ഭക്തിത സേവനങ്ങൾ ചെയ്യും അതിന് 100 ഇരട്ടി ഫലം ലഭിക്കും എന്ന് പറയും ആ കാർത്തിക മാസം. അപ്പൊ ഒരിക്കലും ഒരു ക്ഷേത്രത്തില് അവിടെ ഭഗവാന്റെ മുന്നിൽ ദീപം കത്തിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു എലി വന്നിട്ട് ആ നെയ്യുടെ മണത്തില് അത് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്നിട്ട് അതിന്റെ ചുണ്ട് ആ ദീപത്തിന്റെ മുകളിൽ നക്കുകയുണ്ടായി. അപ്പോൾ അവിടെയുള്ള ആ ദീപം അതിന്റെ ചുണ്ടിൽ പറ്റിപ്പിടിക്കുകയുണ്ടായി. അപ്പൊ അത് കെടുത്താനുള്ള ശ്രമത്തില് ആ എലി മുഖം കൊണ്ട് ഇങ്ങനെ വട്ടം കറക്കുകയുണ്ടായി. അപ്പൊ ഇങ്ങനെ കറങ്ങുന്ന മുഖം ആ തിരി താഴേക്ക് ഇടാൻ വേണ്ടിയിട്ട് അത് ശ്രമിക്കുകയായിരുന്നു. എന്നാൽ ഭഗവാൻ ആരതി ചെയ്തതായിട്ട് അത് സ്വീകരിക്കുകയുണ്ടായി. ആരതി ചെയ്തതായിട്ട് കണക്കാക്കി സ്വീകരിക്കുകയുണ്ടായി. അപ്പൊ അപ്പോൾ തന്നെ ആ എലി 4 കൈകളുള്ള രൂപത്തോടു കൂടി വൈകുണ്ഠത്തിലേക്ക് പോവുകയുണ്ടായി. അപ്പൊ ആ ചെറിയ സേവനം ചെയ്ത് അല്ലെ, എലി അറിയാതെ അജ്ഞാത സുഹൃതി എന്ന് പറയും, അറിയാതെ ചെയ്തത് അല്ലെ, അത് സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ആ ദീപത്തിൽ നിന്ന് അത് തന്റെ ചുണ്ടിൽ നിന്ന് ഇളക്കി കളയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയായിരുന്നു. എന്നാൽ ഭഗവാൻ എന്താ ചെയ്തത്? അത് തനിക്ക് ദീപം കാണിച്ചതായിട്ട്, ആരതി ചെയ്തതായിട്ട് സങ്കല്പിച്ചിട്ട് ഭഗവാൻ ആ എലിക്ക് മോക്ഷം നൽകിയിട്ടുണ്ടായി. അങ്ങനെ നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ സേവനങ്ങൾ പോലും അത് നമ്മളെ മഹാഭയങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന പറയുന്നത്. നമുക്കൊക്കെ ശ്രീമദ് ഭാഗവതത്തിൽ അജാമിളന്റെ കഥ ഉണ്ടല്ലേ. അജാമിളന്റെ കഥ നമുക്ക് വിശദമായിട്ട് വേറൊരു ദിവസം പറയാം. അപ്പൊ അജാമിളന് ആജാമിളൻ ജീവിതത്തിൽ ധാരാളം മോശം കാര്യങ്ങളാ ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലെ. എന്നാല് അവസാനം തന്റെ മകനെ വിളിക്കുകയുണ്ടായി അല്ലെ. മകന്റെ പേര് നാരായണൻ എന്നായിരുന്നു. നാരായണ എന്നൊരിക്കൽ വിളിക്കുകയുണ്ടായിട്ടുള്ളൂ അല്ലെ. അപ്പൊ ആ യമകിങ്കരന്മാര് വന്നത് കണ്ടിട്ട് ഭയപ്പെട്ടിട്ട് വിളിച്ചതായിരുന്നു. എന്നാൽ ആ ഭഗവാൻ അത് തന്നെ വിളിച്ചതായിട്ട് കണക്കാക്കിയിട്ട് തന്റെ ദൂതന്മാരെ, വിഷ്ണു ദൂതന്മാരെ അവിടേക്ക് അയക്കുകയുണ്ടായി. അങ്ങനെ യമകിങ്കരന്മാരിൽ നിന്ന് അജാമിളിനെ രക്ഷിക്കുകയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിന് വേറൊരു സെക്കൻഡ് ചാൻസ് കൊടുക്കുകയുണ്ടായി. പിന്നീട് അദ്ദേഹം ഹരിദ്വാറിലൊക്കെ പോയിട്ട് ഭക്തി സേവനങ്ങളൊക്കെ ചെയ്തിട്ട് തിരിച്ച് ഭഗവത് ധാമിലേക്ക് പോവുകയുണ്ടായി. അപ്പൊ ചെറിയ ഒരു കാര്യമല്ല, എന്താണ് വിളിച്ചത്? തന്റെ മകനെ വിളിച്ചല്ലേ, അത് ഭഗവാനെ വിളിച്ചതായിട്ട് കണക്കിലെടുക്കുകയുണ്ടായി. അപ്പൊ നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ ഭക്തി സേവനങ്ങൾ, അതൊക്കെ
നമ്മളെ മഹാഭയങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തും. വ്യവസായാത്മിക ബുദ്ധി രകേഹ കുരുനന്ദന ബഹുശാഖാഹനന്ദാശ ബുദ്ധയോ അവ്യവസായിനാം. വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്. ലക്ഷ്യവും ഒന്ന് മാത്രം. ഗുരുനന്ദന ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയിട്ടുള്ളതാണ്. നമുക്കറിയാം അർജുനൻ അല്ലെ, അർജുനൻ എന്താണ് ആ അസ്ത്രവിദ്യയെല്ലാം ഒന്നാമതാണ് അല്ലെ. ദ്രോണാചാര്യർ പറയുന്ന എല്ലാ കാര്യങ്ങളും അർജുനൻ അത് പരിശീലിച്ചിരുന്നു. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപാഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പോൾ പറയുന്ന ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവത്തിലും ഒക്കെ അത്യാസക്തരായവർ അല്ലെ, മിതമായിട്ട് അസക്തരായിരിക്കുന്നത്, അങ്ങനെയുള്ളവർക്ക് എന്താണ് ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല എന്ന് പറയുന്നു. ധ്യായതോ വിഷയാൻ പുംസാ സംഘസ്തേഷുപചായതേ സംഘാ സഞ്ചായതേ കാമ കാമാത് ക്രോധാപി ചായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാവുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉണ്ടാവുന്നു. എന്താണ് ഇവിടെ പറയുന്നത്? ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിക്കുന്നവർക്ക് ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമം അല്ലെ, ആഗ്രഹങ്ങൾ, നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാവുന്നു അല്ലെ, അത് നിറവേറ്റാതെ വരുമ്പോൾ ക്രോധവും ഒക്കെ ഉണ്ടാവുന്നു. ക്രോധാത് ഭവതി സമ്മോഹ സമോഹ സ്മൃതി വിഭ്രമ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്നും സമോഹവും അതിൽ നിന്നും ഓർമ്മപ്പിഴയിൽ നിന്നും ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. നമ്മുടെ ക്രോധം എന്ന് പറയുന്നത് അല്ലെ, അത് സർവനാശത്തിന് വഴിവെക്കുന്നു, നമ്മുടെ ബുദ്ധിയെ നശിപ്പിക്കുന്നു, ഓർമ്മപ്പിഴവ് ഉണ്ടാക്കുന്നു അല്ലെ, എല്ലാം ഉണ്ടാക്കുന്നു. നമ്മുടെ ആ ക്രോധത്തെ നിയന്ത്രിക്കണം എന്ന് പറയുന്നു. രാഗദ്വേഷ വിമുക്തസ്തു വിഷയാനിന്ദ്രിയശ്വരൻ ആത്മവൈശ്യർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. നാസ്തി ബുദ്ധിരയുക്തസ്യ നചായുക്തസ്യ ഭാവന നചാഭാവയത ശാന്തിരശാന്തസ്യ കുതസുഖം. പരമപുരുഷനുമായി കൃഷ്ണാബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖം എവിടെ? ഇവിടെ പറയുന്നു അല്ലെ, കൃഷ്ണാബോധം, നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ആ അവബോധം അല്ലെ, അതാണ് നമുക്ക് വേണ്ടത്. നമ്മൾ മറന്നു പോയിട്ടുള്ളതാണ്. നമ്മളൊക്കെ ഭഗവാന്റെ കൂടെ ആ ഭഗവത് ധാമിൽ ഉണ്ടായിരുന്നതാണ്. നമ്മൾ ഭഗവാൻ ഇല്ലാത്ത എന്താണ് നമുക്ക് സ്വാതന്ത്ര്യം വേണം, ഭഗവാൻ ഇല്ലാത്ത നമുക്ക് ഇതൊക്കെ ആസ്വദിക്കണം എന്ന ആഗ്രഹം ഉണ്ടായപ്പോൾ ഭഗവാൻ അതിനുള്ള സൗകര്യം ഉണ്ടാക്കി തന്നതാണ്. അതിനാണ് ഈ ഭൗതിക ലോകം. ഇവിടെ നമുക്ക് നമ്മളെ ആരെങ്കിലും കൺട്രോൾ ചെയ്യുന്നുണ്ടോ, നിയന്ത്രിക്കുന്നുണ്ടോ? ഇല്ല അല്ലെ, നമ്മുടെ ഇഷ്ടം പോലെ പ്രവർത്തിക്കാം അല്ലെ. അപ്പൊ നമ്മുടെ ഇഷ്ടം പോലെ കഴിയാൻ വേണ്ടിയിട്ട്, സ്വതന്ത്രമായിട്ട് കഴിയാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ഭൗതിക ലോകത്ത്. എന്നാൽ നമ്മൾ പഠിച്ചു അല്ലെ, ഭഗവാൻ തന്നെ പറഞ്ഞിരുന്നു ഇവിടെ ദുഃഖാലയം ആശാശ്വതം, ഇത് ഇവിടെ നമുക്ക് യാതൊരു സന്തോഷവും ലഭിക്കില്ല, ദുഃഖാലയമാണ്. അപ്പൊ നമുക്ക് എവിടെയാ വേണ്ടത്? തിരിച്ച് ഭഗവദ്ധാമിലേക്ക് തന്നെ പോകേണ്ടത് അല്ലെ. നമ്മൾ ഭഗവാനെ കുറിച്ച് മറന്നുപോയിരിക്കുന്നതാണ്. അത് നമ്മൾ വീണ്ടും ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെയുള്ള ആ ഭഗവത്ഗീത പോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ പഠിക്കുന്നല്ലേ. അപ്പോൾ നമുക്ക് തിരിച്ച് ഭഗവദ്ധാമിലേക്ക് തന്നെയാണ് പോകേണ്ടത്. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടാണ് കൃഷ്ണാവബോധത്തിൽ അല്ലെ, ഭഗവാനെ കുറിച്ചുള്ള ആ അവബോധത്തിൽ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ഈ പ്രസ്ഥാനത്തിന്റെ പേര് തന്നെ കൃഷ്ണാവബോധ പ്രസ്ഥാനം എന്നാണ്. നമുക്ക് കുറെ ആത്മീയമായിട്ടുള്ള പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ട് അല്ലെ. അപ്പൊ അതിനൊക്കെ ഓരോരാൾക്കാരുടെ, അത് ആരാണ് സ്ഥാപിച്ചിട്ടുള്ളത്, അവരുടെ പേരിലാണ് അറിയപ്പെടുക അല്ലെ. കുറെ ആത്മീയമായിട്ടുള്ള ഗുരുക്കന്മാരൊക്കെ ഉണ്ട്, അവരുടെ പേരിലാണ് ആ പ്രസ്ഥാനങ്ങളൊക്കെ അറിയപ്പെടുന്നത്. ശ്രീലപ്രഭുപാദർ അതിൽ നിന്ന് വ്യത്യസ്തനായിട്ട് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പേരെന്താണ്? കൃഷ്ണാവബോധ പ്രസ്ഥാനം. ഭഗവാനെ മുൻനിർത്തിക്കൊണ്ടാണ് അല്ലെ, ഭഗവാന്റെ പേരിൽ അറിയപ്പെടാനാണ് ശ്രീലപ്രഭുപാദർ ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഭഗവാന്റെ പേരിൽ അറിയപ്പെട്ട ഈ പ്രസ്ഥാനം പ്രഭുപാദരെ അത്രയും ഫേമസ് ആക്കി. പ്രഭുപാദരെ ലോകം മുഴുവൻ അറിയുന്നു. കൃഷ്ണാവബോധ പ്രസ്ഥാനം എല്ലാവർക്കും കൃഷ്ണാവബോധം നൽകിയിട്ടുണ്ടായി. നമുക്കൊക്കെ ആ ഭഗവാനെ കുറിച്ചുള്ള ആ ബോധം അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു, പരമപുരുഷനുമായി ബന്ധപ്പെടാത്തവന്, കൃഷ്ണാവബോധത്തിൽ ഇല്ലാത്തവന് അല്ലെ, ഉറച്ച മനസ്സോ ദിവ്യ ബുദ്ധിയോ അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖവും ഉണ്ടാവില്ല. എന്താണ് ഭഗവാന്റെ ആ മനോഹരമായിട്ടുള്ള രൂപം, വൃന്ദാവനത്തിലുള്ള രാധശ്യാമസുന്ദര ശ്യാമസുന്ദര രൂപം.
സ്മാത്യസ്യ മഹാബാഹോ നിഗ്രഹീത്രാണി സർവശ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥഭ്യോ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പോ ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് ഭഗവാനോട് പറയും. ശ്രീല പ്രഭുപാദരെ തന്റെ ആ എല്ലാ ഇന്ദ്രിയങ്ങളും തന്റെ ഭക്തിയുടെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച് ശ്രീല പ്രഭുപാദർ എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്തിരുന്നത്. ദിവസത്തിൽ 24 മണിക്കൂറിൽ 2 മണിക്കൂറൊക്കെ പ്രഭുപാദർ ഉറങ്ങുകയുണ്ടായിരുന്നു. ബാക്കിയുള്ള സമയത്തൊക്കെ പുസ്തകങ്ങളൊക്കെ തർജ്ജമ ചെയ്യുകയൊക്കെയാണ് ചെയ്തിരുന്നത്. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാബോധത്തിൽ മുഴുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയൂ. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അതിന് അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക മാത്രമാണ് ഉപായം. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തില് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാ പറയുന്നത് അല്ലെ. അപ്പൊ ഇന്ദ്രിയങ്ങളുടെ നാഥൻ, നമ്മൾ ഇന്നലെ ഋഷികേശ് എന്ന് പേര് പഠിച്ചല്ലേ. ഭഗവാന് ഋഷികേശ് എന്ന് പേരുണ്ട്. എന്താണ്? ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്നാണ് അതിന്റെ അർത്ഥം. ഋഷികേശ സേവനം ഭക്തിരിച്ചത്. നമ്മുടെ ഇന്ദ്രിയങ്ങള് ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കണം എന്നാ പറയുന്നത്. അപ്പോ അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും അല്ലെ. നമുക്ക് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവാന്റെ സേവനത്തില് ഉൾപ്പെടുത്താൻ പറ്റും. കൃഷ്ണാബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാനെന്ന് വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവൻ എന്ന് വിളിക്കപ്പെടുന്നു. കൃഷ്ണാബോധം കൊണ്ടാണ് സ്ഥിതപ്രജ്ഞനാകേണ്ടതെന്ന് പറയുന്നു. ഒരു വിശ്വാസനായ ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തില് പരിശീലിക്കേണ്ടതാണ് ഈ ആധ്യാത്മിക കലയെന്നും അറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവൻ എന്ന് വിളിക്കപ്പെടുന്നു. നമ്മൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് നമുക്ക് ഒരു ഗുരുവിന്റെ ആവശ്യമുണ്ടല്ലേ. പലരും പറയും എന്തിനാണ് നമുക്ക് നേരിട്ട് ഭഗവാന്റെ അടുത്ത് പോയിക്കൂടെ അല്ലെ. നമുക്ക് അതിനുള്ള ആ യോഗ്യത ഇല്ല. നല്ലൊരു ഗുരുവിനെ കൂടി നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ സാധിക്കും. ഒരിക്കലേ ജഗന്നാഥപുരിയില് ആ ഒരു ഗുരുനാനാക്ക്, സിഖുകാരുടെ ഗുരുവായിട്ടുള്ള ഗുരുനാനാക്ക് ഒരിക്കലേ ജഗന്നാഥപുരിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗുരുനാനാക്ക് അവിടെ പോയിട്ട് ഭഗവാന്റെ മുന്നിൽ നിന്നും അദ്ദേഹത്തിന്റെ ഗുരുവിനെ പ്രകീർത്തിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവിടുത്തെ പൂജാരിമാരൊക്കെ അവർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പൂജാരിമാർ അദ്ദേഹത്തെ തന്നെ നോക്കി. പിന്നീട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുണ്ടായിരുന്നു. ഗുരുനാനാക്കിന്റെ ശിഷ്യന്മാര് ആ ഗുരുനാനാക്കിനെ പ്രകീർത്തിക്കുന്നു, സ്തുതികൾ പാടുന്നു. അപ്പോ പൂജാരിമാർ പറഞ്ഞു, ഇത് എല്ലാവരും ഒരാള് അവിടെ പോയിട്ട് ഉള്ളിൽ പോയിട്ട് അയാളെ ഗുരുവിനെ പറഞ്ഞു, ഇവിടെ വേറൊരാള് ആ ഗുരുനാനാക്കിനെ കുറിച്ച് പറയുന്നു. അപ്പോ എന്തൊരു ശരിയായ നിലപാടാണോ ഇതൊക്കെ അവർ ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ ഗുരുനാനാക്ക് പുറത്തു വന്നപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കുകയുണ്ടായി. ഗുരുനാനാക്ക് അവിടെ അടുപ്പിൽ വിറകടുപ്പ് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നതായിരുന്നു, പ്രസാദമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അവിടുന്ന് ആ കത്തിക്കൊണ്ടിരിക്കുന്ന അത് കാണിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ തീ എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു അവിടെയുള്ള അവരോട്, പൂജാരിമാരോട്. അപ്പൊ അവര് പറഞ്ഞു, തീ എടുക്കാൻ എന്താ പറയുന്നത്, നമുക്ക് നമ്മുടെ കൈവുള്ളൂ എന്ന് പറയുന്നു. അപ്പൊ ഗുരുനാനാക്ക് ഞാൻ എടുക്കാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു വിറകിന്റെ ഒരു വിറകെടുത്തിട്ട് ആ വടിയിൽ തീയെടുത്ത് എന്നിട്ട് കയ്യിൽ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതാ ഇപ്പോഴും ഞാൻ തീ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്താണ്, ആ ഡയറക്റ്റ് എടുക്കാൻ പറ്റില്ല അല്ലെ. ആ വടി കൊണ്ട് ആ തീയിൽ തൊട്ടിട്ട് അത് ആ തീ വിറകിന്റെ മുകളിലാക്കിയിട്ട് ആ വടിയിലാക്കിയിട്ട് നമുക്ക് പിടിക്കാൻ സാധിച്ചു അദ്ദേഹത്തിന്. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ അത്രയും പരിശുദ്ധി ഇല്ല, നമുക്ക് അത്രയും നേരിട്ട് ഭഗവാനെ സമീപിക്കാനുള്ള അത്രയും പരിശുദ്ധി നമുക്ക് കുറവാണ്. അപ്പൊ നമുക്കൊരു ഗുരുവിന്റെ കാരുണ്യം കൊണ്ട്, ഗുരുവിലൂടെ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ സാധിക്കും. അപ്പൊ നമ്മളൊരു വിശ്വാസനായ ഗുരുവെ, നമ്മളെ എങ്ങനെയുള്ള ഗുരുവിനെ സ്വീകരിക്കണം, നമ്മൾ ഇന്നലെ പഠിച്ചോലെ ആ പരമ്പരയിൽ നിന്ന് വരുന്ന ഗുരുവിൽ നിന്ന് നമ്മൾ അറിവ് സ്വീകരിക്കണം. അപ്പൊ നമ്മളെ ശ്രീമദ് ഭാഗവത്തിൽ പറയുന്ന ഒരു ഗുരു എന്താണ്, ശിഷ്യനെ ജനന മരണ ചക്രത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയുന്ന ഗുരുവായിരിക്കണം എന്ന് പറയുന്നു. ആ ഋഷഭദേവൻ അദ്ദേഹത്തിന്റെ പുത്രന്മാർക്ക് കൊടുക്കുന്ന ഉപദേശത്തിൽ പറയുന്നു, ഗുരുർന സസ്യ സ്വജനേന സസ്യ പിതാന സസ്യ ജനനീന സസ്യ ദൈവന്ന തസ്യ നപതീശ സസ്യ നമോചയേതേ സമുപേത മൃത്യു നമോചയേതേ സമുപേത മൃത്യു. ആ ജന്മമരണ ചക്രത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയുന്ന ഗുരുവാണ് നമ്മുടെ യഥാർത്ഥ ഗുരു എന്ന് പറയുന്നു. അപ്പൊ നമുക്ക്
ഈ കലിയുഗത്തിൽ ധാരാളം ഗുരുക്കന്മാരുണ്ടാവും അല്ലെ. അവരൊക്കെ എന്താണ് നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നേടിത്തരാൻ വേണ്ടിയിട്ട് അവർ കുറെ കാര്യങ്ങൾ പൂജ ചെയ്യണം, ഇന്ന പൂജ ചെയ്യണം എന്നൊക്കെ പറയല്ലേ. ഇതൊക്കെ നല്ലത് തന്നെയാണ്. എന്നാൽ യഥാർത്ഥമായിട്ട് അതല്ല നമ്മുടെ ലക്ഷ്യം. ഇത് ഇവിടെ നമ്മൾ എത്ര തരന്റെ സുഖങ്ങളും സന്തോഷങ്ങളും നേടാൻ ശ്രമിച്ചാലും അത് ലഭിക്കില്ല. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ദുഃഖാലയമാണെന്ന്. അപ്പോ അതല്ല നമുക്ക് യഥാർത്ഥത്തിൽ വേണ്ടത്. നമുക്ക് എന്നേക്കുമായിട്ടുള്ള പരിഹാരമാണ് അല്ലെ. ഇന്നലെ ആ ശ്രീലപ്രഭുപാദരുടെ ഗുരു പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. പ്രഭുപാദർ പറഞ്ഞപ്പോ ഈ ലോകത്തിന് തന്നെ സ്വാതന്ത്ര്യം നൽകാൻ എല്ലാവർക്കും ഈ ജന്മമരണ ചക്രത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പരിശ്രമിക്കുന്നത് ഭക്തി സിദ്ധാന്ത സരസ്വതി പറയുകയുണ്ടായി പ്രഭുപാദരുടെ ഗുരു. അപ്പോ അതുപോലെ നമുക്ക് ഈ ജന്മമരണ ചക്രത്തിൽ നിന്ന് എന്നേക്കുമായിട്ടുള്ള മോചനമാണ് വേണ്ടത്. നമുക്ക് അല്പമായിട്ടുള്ള ഈ ഭൗതിക ലോകത്തിൽ ചെറിയ ചെറിയ ഐശ്വര്യങ്ങളും സുഖങ്ങളൊക്കെ കിട്ടിയിട്ട് യാതൊരു കാര്യമില്ല. യഥാർത്ഥമായിട്ടുള്ള ആനന്ദം നമുക്ക് ഭഗവദ്ധാമിൽ മാത്രമേ ലഭിക്കൂ. അപ്പൊ നമ്മള് എന്താണ് ഈ ജന്മം നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഗുരു പറഞ്ഞാന്ന് അതുപോലെ നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് ഐശ്വര്യമായിട്ട് ജീവിക്കാം. എന്നാലും നമ്മൾ വീണ്ടും പുനർജനിക്കും, വീണ്ടും ഇതൊക്കെ അനുഭവിക്കേണ്ടി വരും. അപ്പൊ അതിൽ നിന്ന് ശാശ്വതമായിട്ടുള്ള മോചനമാണ് വേണ്ടത് അല്ലെ. അതിനു വേണ്ടിയിട്ട് ഒരു ആത്മീയ ഗുരുവിനെ സമീപിക്കണം. നമ്മളെ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്ന ഗുരുവായിരിക്കണം ആ ഗുരു അല്ലെ. നമുക്ക് കുറെ ഗുരുക്കന്മാരെ കലിയുഗത്തിൽ കാണാം. അവരൊക്കെ ഞാൻ ദൈവമാണ് എന്ന് പറഞ്ഞ് നടക്കുന്നതാണ്. അപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, ഭഗവാൻ എന്ന് പറയുന്നത് ആരാണ്? ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ അല്ലെ, കൃഷ്ണൻ മാത്രമേ ഉള്ളൂ. ആ പത്മപുരാണത്തിൽ പറയുന്നു, എല്ലാ ശാസ്ത്രങ്ങളിലും പറയുന്നു. എന്താണ് ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് പറയുന്നു, ഈശ്വരാ പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹാനാദിരാതിർ ഗോവിന്ദ സർവകാരണകാരൻ. എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള ആ ഗോവിന്ദനെ ഞാൻ നമസ്കരിക്കുന്നു. അപ്പോ ആ ഭഗവാൻ മാത്രമേ, അത് കൃഷ്ണൻ മാത്രമാണ് അല്ലെ. മറ്റുള്ള എന്താണ് ആ ഗുരുക്കന്മാർക്കൊന്നും ഒരിക്കലും ദൈവമാവാൻ പറ്റില്ല. അവരൊക്കെ ആ ഭഗവാന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗുരുക്കന്മാരാണ്. അവരൊരിക്കലും ദൈവമല്ല. പ്രഭുപാദരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പ്രഭുപാദരോട് ദൈവമാണെന്ന്. പ്രഭുപാദർ പറഞ്ഞല്ല, ഞാൻ ഭഗവാന്റെ ഒരു സേവകനാണ്, ഒരു സെർവന്റ് ആണെന്നാണ് പറയുകയുണ്ടായിരുന്നത്. ഒരു ഗുരു ഒരിക്കലും ദൈവമാണെന്ന് പറയില്ല. അപ്പൊ അങ്ങനെ ഗുരു ദൈവമാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ ചീറ്റ് ചെയ്യുന്ന, കബളിപ്പിക്കുന്ന, നിങ്ങളെ അവരുടെ ഉപദേശങ്ങൾ കേട്ടാൽ നിങ്ങളും അപകടത്തിലേക്ക് പെടും. അപ്പൊ ഒരാൾ ദൈവമാണെന്ന് പറയുന്നുണ്ടെങ്കിൽ, ഭഗവാനാണെന്ന് പറയുന്നുണ്ടെങ്കിൽ, പ്രഭുപാദര് പറയുന്നു എന്താണ്, കൃഷ്ണൻ കുറെ കാര്യങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ അവര് ചെയ്ത് കാണിക്കുകയാണെങ്കിൽ നമുക്ക് അംഗീകരിക്കാം, അവര് ഭഗവാനാണ്, ദൈവമാണ്. കൃഷ്ണൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്? കൃഷ്ണൻ 7 വയസ്സുള്ളപ്പോഴും ആ ഗോവർദ്ധന പർവ്വതത്തെ എടുത്തു ഉയർത്തിട്ടുണ്ട്. ഞാൻ കണ്ടവർക്കറിയാം, 25 കിലോമീറ്ററോളം ചുറ്റളവിലുള്ളതാണ് ഗോവർദ്ധന പർവ്വതം. വലിയ വലിയ പാറക്കല്ലുകളും മരങ്ങളും മൃഗങ്ങളും ഒക്കെയുള്ള ആ വലിയ ഗോവർദ്ധന പർവ്വതത്തെ തന്റെ ഇടതു കൈയുടെ ചെറുവിരൽ കൊണ്ട് 7 പകലും 7 രാത്രിയും എടുത്ത് ഉയർത്തുകയുണ്ടായി. അപ്പൊ അങ്ങനെ ഭഗവാനാണെന്ന് പറയുന്നുണ്ട്, അവർക്ക് അത് ചെയ്യാൻ സാധിക്കണം. പിന്നെ കാളിയൻ എന്ന വിഷസർപ്പത്തിന്റെ മുകളിൽ നൃത്തം ചെയ്യുകയുണ്ടായി അല്ലെ. അങ്ങനെ ധാരാളം ഭഗവാൻ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലെ. അതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്താണ് അവര്, പിന്നെന്താണ്, ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇനി പഠിക്കും, വിശ്വരൂപം എന്ന് പറഞ്ഞിട്ട് ഒരു ചാപ്റ്റർ ഉണ്ട്, അതില് ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ച് പഠിക്കുന്നുണ്ട്. അപ്പൊ ആ ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുക്കുകയുണ്ടായി. അതിലെല്ലാ പ്രപഞ്ചങ്ങളും, എല്ലാ ജീവജാലങ്ങളും എല്ലാം എന്താണ്, സൂര്യനും ചന്ദ്രനും പർവ്വതവും സമുദ്രവും ഒക്കെ കാണാൻ സാധിച്ചു. എല്ലാ ദേവീദേവന്മാരെയും ഒക്കെ കാണാൻ സാധിച്ചു ആ വിശ്വരൂപത്തില്. അപ്പൊ അങ്ങനെ ഭഗവാനാണെങ്കിൽ വിശ്വരൂപം കാണിക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഭഗവാനാണെന്ന് അംഗീകരിക്കാം. അല്ലെങ്കിൽ അവർ നമ്മളെ കബളിപ്പിക്കുന്നതാണ്. അങ്ങനെയുള്ള ഗുരുവിനെ നമ്മൾ ഒരിക്കലും സ്വീകരിക്കരുത്. അപ്പോ നമ്മളെ ജന്മമരണ ചക്രത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയുന്ന ഗുരുവാണ് യഥാർത്ഥ ഗുരു. അതുപോലെ തന്നെ പറയുന്നു, നമ്മളൊരു മാതാവും പിതാവും ആണെങ്കിൽ നമ്മുടെ മക്കളെ, അവരെ ജന്മമരണ ചക്രത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയണം. അവർക്ക് നമ്മൾ ആത്മീയമായിട്ടുള്ള ജ്ഞാനം പകർന്നു കൊടുക്കണം. അപ്പൊ അതില്ലാത്തതിന്റെ കാരണമാണ് ഇന്ന് ലോകത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ആത്മഹത്യകളും അല്ലെ, പലതരത്തിലുള്ള അപകടങ്ങളും ഒക്കെ നടക്കുന്നത്. അവർക്ക് ആത്മീയമായിട്ടുള്ള അറിവില്ലാത്തതിന്റെ പ്രശ്നമാണ്. അപ്പൊ നമ്മള് യഥാർത്ഥ മാതാപിതാക്കളാണെങ്കിൽ അവർക്ക് ആത്മീയമായിട്ടുള്ള ജ്ഞാനം നൽകണം. എങ്കിൽ മാത്രമേ അവരെ ഈ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുള്ളൂ. അവർക്ക് ഭഗവത്ഗീതയുടെ സന്ദേശങ്ങൾ പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ അങ്ങനെ ആണെങ്കിൽ മാത്രമേ നമ്മൾ യഥാർത്ഥ മാതാവും പിതാവും ആവുള്ളൂന്ന് ഋഷഭദേവൻ പറയുന്നു. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുള്ളത്, ഭഗവാന്റെ തന്നെ അവതാരമാണ് ഋഷഭദേവൻ. അപ്പൊ ആ ഋഷഭദേവൻ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു, ഒരു പിതാവും മാതാവും ആവണ്ടെങ്കിൽ അവര് തന്റെ മക്കളെ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കണം. പിന്നെ ബന്ധുക്കൾ എന്ന് പറയുന്നവര്, അവര് എന്താണ്, അവര് തന്റെ ബന്ധുക്കളെ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കുന്നവരാണ് യഥാർത്ഥ ബന്ധുക്കൾ.
തന്റെ ഭാര്യയെ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കുന്ന ആ ഭർത്താവാണ് യഥാർത്ഥ ഭർത്താവ്. അപ്പൊ അങ്ങനെ പറയുന്നു. അപ്പൊ നമ്മളൊരു ഗുരുവും യഥാർത്ഥ ഗുരുവാവേണ്ടെങ്കിൽ അവരെ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കുന്നവരായിരിക്കണം അല്ലെ. ശ്രീല പ്രഭുപാദരി നമ്മളെ അതാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള എളുപ്പ വഴി പറഞ്ഞു തരുന്നുണ്ട്. എന്താണ് ആ എളുപ്പ വഴി? അതാണ് ഇത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന ഭഗവാന്റെ തിരുനാമം. ഇതാണ് കലിയുഗത്തിൽ നമുക്ക് പറഞ്ഞിട്ടുള്ളത്. ഓരോ യുഗത്തിനും ഓരോ യുഗധർമ്മമുണ്ട്. എന്നാൽ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളത് ഹരിനാമ സങ്കീർത്തനമാണ്. ആ ശ്രീമദ് ഭാഗവതത്തിൽ അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നു, നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം നാമോ ദുഃഖശമനം തം നമാമി ഹരിംബരം. ആ നാമസങ്കീർത്തനം അത് സർവ പാപങ്ങളെ ഇല്ലാക്കുന്നു അല്ലെ. ഭഗവാനെ നമസ്കരിക്കുമ്പോൾ നമ്മളെ എല്ലാ ദുഃഖങ്ങളൊക്കെ ഇല്ലാതാക്കുന്നു. ഈ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളത് അതാണ്. ഹരേർ നാമ ഇവ കേവലം കലോ നാസ്തേവ ഗതിരന്യത. ബൃഹത് നാരദീയ പുരാണത്തിൽ പറയുന്നു, കലിയുഗത്തില് ഒരേ ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഹരിയുടെ നാമം ജപിക്കുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക. വേറെ യാതൊരു വഴിയുമില്ല എന്ന് 3 പ്രാവശ്യം ഉറപ്പിച്ചു പറയുന്നു. ഈ കലിയുഗത്തില് മറ്റുള്ളതൊന്നും നമുക്ക് അനിഷ്ടമായിട്ടുള്ള വഴിയാണ് ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ. നമുക്ക് എവിടെയായാലും ഏത് അവസ്ഥയിലും ജപിക്കാം. അതിന് യാതൊരു നിയമനിബന്ധനയുമില്ല. ചൈതന്യ മഹാപ്രഭുവായിട്ട് കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചിട്ടുണ്ട് കലിയുഗത്തിൽ. ആ ചൈതന്യ മഹാപ്രഭു പറയുന്നു, നാംനാമകാരി ബഹുതാ നിജ സർവശക്തി തത്രാർപ്പിത നിയമിത സ്മരണേന കാല. ഭഗവാന്റെ എല്ലാ തിരുനാമത്തിലാണ് ഭഗവാന്റെ എല്ലാ ശക്തിയും കലിയുഗത്തില് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അത് ജപിക്കാനായിട്ട് യാതൊരു നിയമനിബന്ധനയും ഇല്ല എന്ന് പറയുന്നു. നമ്മളെല്ലാവരും ഭഗവാന്റെ തിരുനാമം ഇന്നു മുതൽ ജപിച്ചു തുടങ്ങണം. അത് മാലയിൽ ജപിക്കുന്നതിനെ കുറിച്ചൊക്കെ നാളെ കാണിച്ചു തരാം. അപ്പോ എല്ലാവരും ഭഗവാന്റെ തിരുനാമം ജപിക്കുക. ഇതാണ് കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളത്, വേറൊന്നുമില്ല. കലികാലെ നാമരൂപേ കൃഷ്ണ അവതാരം എന്ന് പറയുന്നത്. കലിയുഗത്തില് ഭഗവാൻ നാമത്തിന്റെ രൂപത്തിലാണ് അവതരിച്ചിട്ടുള്ളത് അല്ലെ. പൂന്താനമൊക്കെ മനോഹരമായിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലെ. എന്താണ് എങ്ങനെയെങ്കിലും ആയിട്ട് നമ്മൾ നാമം ജപിക്കാൻ വേണ്ടിയിട്ട് വരുന്നല്ലേ. ഒരാളെ പരിഹസിച്ചിട്ടാണ്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്, എങ്ങനെയായാലും നമ്മൾ നാമം ജപിച്ചാൽ മതി എന്ന് പറയുന്നല്ലേ. നേരത്തെ നമ്മൾ അച്ചാമിളിന്റെ കാര്യം പറഞ്ഞു. അച്ചാമിളെ വെറുതെ വിളിച്ചു അല്ലെ, നാരായണ എന്ന് മകനെ വിളിച്ചു അല്ലെ. അതും ഭഗവാനെ എന്താണ് തന്നെ വിളിച്ചതായിട്ട് സങ്കല്പിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ നമ്മള് ആത്മാർത്ഥമായിട്ട് ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിന്റെ കാരുണ്യം, ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. അപ്പൊ എല്ലാവരും ഭഗവാന്റെ തിരുനാമം ജപിക്കണം. അപ്പൊ നമ്മള് നേരത്തെ പറഞ്ഞ ഇന്ദ്രിയങ്ങളൊക്കെ നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ ഉപയോഗിക്കാം അല്ലെ. നമുക്ക് പലതരത്തിൽ ഇന്ദ്രിയങ്ങൾ, നമ്മളെ ഇന്ദ്രിയങ്ങളൊക്കെ ഭഗവാന്റെ സേവനത്തിൽ ഉപയോഗിക്കാം. എന്താണ്, നമ്മുടെ കണ്ണുകൾ കൊണ്ട് ഭഗവാന്റെ വിഗ്രഹങ്ങളിൽ കാണാം അല്ലെ. നമ്മുടെ ഭഗവാന്റെ എന്താണ് അമ്പലമൊക്കെ പരിക്രമം ചെയ്യാൻ നമ്മൾ പദങ്ങൾ ഉപയോഗിച്ചിട്ട് പ്രദക്ഷിണം ചെയ്യാം. അങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളും, നമ്മളെ എന്താണ് കാതുകൾ കൊണ്ട് ഭഗവാന്റെ കഥകൾ കേൾക്കാം. അങ്ങനെ നമ്മുടെ മൂക്ക് കൊണ്ട് ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ച പൂക്കൾ രസിക്കാം, എന്താണ് മണക്കാം. അതിനെക്കുറിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ അംബരീഷ് മഹാരാജാവിന്റെ കുറിച്ച് പറയുന്നു. ശുഭദേവ് ഗോസ്വാമി അംബരീഷ് മഹാരാജാവിന്റെ ഭക്തിയുത സേവനത്തെ കുറിച്ചിട്ട് 9 തരത്തിലുള്ള ഭക്തിയുത സേവനങ്ങളും ഒന്നിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു അംബരീഷ് മഹാരാജാവ്. അപ്പൊ അതിൽ പറയുന്നു, സവേ മന കൃഷ്ണ പതാരവിന്ദയോ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണൻ കരോ ഹരേർ മന്ദിരമാർജനാദിഷു ശ്രുതിം ചകാരാച്യുത സത്കഥോദയ കുന്ദലിംഗാലയ ദർശനോ ദൃശു തത്പ്രത്യഗാത്ര സ്പർശേംഗ സംഗം ഗ്രാണം ച തത്വാദസരോജസമീ പാദോഹരേ ക്ഷേത്രപദാനുസർപ്പണേ ശിരോ ഋഷികേശ പദാഭിവന്ദനെ കാമം ച ദാസ്യേന തു കാമകായതോത്തമ ശ്ലോകജനാശ്രയാരതി സവൈ മന കൃഷ്ണ പദാരവിന്ദയോ. അംബരീഷ് മഹാരാജാവിന്റെ മനസ്സെപ്പോഴും ഭഗവാന്റെ ആ പാദപങ്കജങ്ങളെ കുറിച്ച് ഓർത്തിരുന്നു. പിന്നെ വാചാംസി വൈകുണ്ഠ ഗുണാനുമാണ്, അദ്ദേഹത്തിന്റെ വാക്കുകൾ എപ്പോഴും ഭഗവാനെ കുറിച്ചിട്ട് വർണ്ണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഭഗവാന്റെ ആ കീർത്തനങ്ങൾ പാടാൻ വേണ്ടിയിട്ട്, ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ വേണ്ടിയിട്ട് അതിനൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നെയോ അദ്ദേഹത്തിന്റെ കൈകൾ ഭഗവാന്റെ സേവനത്തിന്, ഭഗവാന്റെ ക്ഷേത്രങ്ങൾ വൃത്തിയാക്കാൻ, ഭഗവാന് നിവേദ്യങ്ങൾ ഉണ്ടാക്കാൻ, ഭഗവാന് പൂജകൾ ചെയ്യാൻ അതിനൊക്കെ ഉപയോഗിച്ചു. പിന്നെ തന്റെ കാതുകൾ
ഭഗവാന്റെ സത്കഥകൾ കേൾക്കാൻ വേണ്ടിയിട്ട്, ഭഗവാനെ കുറിച്ചുള്ള ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്, ഭാഗവതം ഭഗവത്ഗീത പോലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ കാതുകളെ ഉപയോഗിച്ചു. മുകുന്ദ ലിംഗാലയ ദർശനം വെച്ചു, ഭഗവാന്റെ ആ രൂപം കാണാൻ വേണ്ടിയിട്ട്, ഭഗവാന്റെ ആ പാദപങ്കജങ്ങൾ കാണാൻ വേണ്ടിയിട്ട്, ആ ഭഗവാന്റെ വിഗ്രഹം ദർശിക്കാൻ വേണ്ടിയിട്ട് തന്റെ കണ്ണുകളെ ഉപയോഗിച്ചു. തന്റെ ശരീരം ആ ഭക്തന്മാരെ സ്പർശിക്കുന്നതിനായിട്ട് ഉപയോഗിച്ചു. ഘ്രാണം ച തത്പാദ സരോജ സ്വരൂപം, ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചിട്ടുള്ള ആ താമരയുടെ മണം നുകരുന്നതിന് വേണ്ടിയിട്ട്, അത് ആസ്വദിക്കുന്നതിന് വേണ്ടി തന്റെ മൂക്കിനെ ഉപയോഗിച്ചു. പിന്നെന്താണ്, ശ്രീമത് തുളസി ആ രസനന്ദ ദർപ്പിത, ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ അർപ്പിച്ചിട്ടുള്ള ആ തുളസി രുചിക്കുന്നതിനായിട്ട് തന്റെ നാവിനെ ഉപയോഗിച്ചു. ഭഗവത് പ്രസാദം കഴിക്കുന്നതിനായിട്ട് ആ നാവ് ഉപയോഗിച്ചു. പിന്നെയോ പാദങ്ങൾ ഭഗവാന്റെ ക്ഷേത്രങ്ങൾ പ്രദക്ഷിണം ചെയ്യുന്നതിനായി ഉപയോഗിച്ചു. ശിരസ് ശിരോ ഋഷികേശ പതാഭിവന്ദന, ഭഗവാന്റെ ആ പാദങ്ങളിൽ നമസ്കരിക്കുന്നതിനായിട്ട് തന്റെ ശിരസ് ഉപയോഗിച്ചു. അങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളും, അദ്ദേഹത്തിന് തൻ്റെതായിട്ട് യാതൊരു ആഗ്രഹങ്ങളും ഉണ്ടായില്ല അംബരീഷ് മഹാരാജന്. എല്ലാ ആഗ്രഹങ്ങളും ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചു. അങ്ങനെയുള്ള ആ പ്രഹ്ലാദ് മഹാരാജാവ്, അങ്ങനെയുള്ള ആ നാരദമുനിയെ പോലുള്ള ശുദ്ധ ഭക്തന്മാരുടെ കാലടികൾ പിന്തുടർന്നു എന്ന് പറയുന്നു. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിൽ നമുക്ക് ഉൾപ്പെടുത്താം അല്ലെ. നമ്മുടെ കാതുകൾ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം അല്ലെ. നമ്മൾ കുറെ ഗോസിപ്പും അതൊക്കെ കേട്ടിട്ട് എന്താ കാര്യം? അതൊക്കെ കേട്ട് കഴിഞ്ഞാല് അവരുടെ കർമ്മം കൂടി നമുക്ക് വരുന്നു പറയും. അവരൊക്കെ ഒരാളെ കുറിച്ച് കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കർമ്മങ്ങൾ നമുക്ക് വരുന്നു പറയും. അപ്പൊ നമ്മൾ നല്ല കാര്യങ്ങൾ, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ കേൾക്കുക, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കുക, അങ്ങനെ എല്ലാം ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിൽ നമുക്ക് ഉൾപ്പെടുത്താം ക്രമേണ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഭഗവാന്റെ തിരുനാമം ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്, നമ്മൾ അക്ഷരത്തില് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ജപിക്കുമ്പോൾ നമ്മള് ശ്രവണമായി, കീർത്തനമായി, പിന്നെ ഭഗവാന്റെ ഈ രൂപം നമ്മൾ ആ ഒരു ഫോട്ടോന്റെ മുന്നിലൊക്കെ ഇരുന്ന് ജപിക്കുമ്പോൾ സ്മരണമായി. അപ്പൊ 3 കാര്യങ്ങളായി അല്ലെ. ശ്രവണം, ഭഗവാനെ കുറിച്ച് കേൾക്കുന്നു, ഭഗവാന്റെ തിരുനാമം നമ്മൾ ജപിക്കുന്നു, അത് നമ്മൾ കേൾക്കുകയും ചെയ്യാം. നമ്മൾ കേൾക്കാൻ ശ്രമിക്കണം എന്ന് പറയാം. നമ്മുടെ മനസ്സ് വേറെ എവിടെയും പോവില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് മന്ത്രം അത് നമ്മൾ കേൾക്കാൻ ശ്രമിക്കുക. അപ്പൊ നമ്മുടെ മനസ്സ് വേറെ എവിടെയും പോവില്ല. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഇന്ന് ഒരു പ്രാവശ്യം ഭഗവാന്റെ തിരുനാമം ജപിക്കാം. മാലയിൽ ജപിക്കുന്നതിനെ കുറിച്ചൊക്കെ നാളെ പറഞ്ഞു തരാം. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും ഭഗവാന്റെ തിരുനാമം ജപിക്കാം. എല്ലാവർക്കും എന്താണ് ഭക്തി സേവനങ്ങൾ ചെയ്തിട്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ. എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ട്, ജപിച്ചോളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ